ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ കരിമീൻ വാഴയിലയിൽ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് കടക്കാം. ഇവിടെ ഞാൻ വലിയൊരു കരിമീൻ വാഷ് ചെയ്ത് വരയിട്ട് വെച്ചത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടീസ്പൂണോളം മുളക് പൊടി, 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചത്, 1/4 ടീസ്പൂണോളം വലിയ ജീരകപ്പൊടി, 1 തണ്ട് കറിവേപ്പില ചെറുതായി മുറിച്ചെടുത്തത്, ആവശ്യത്തിന് ഉപ്പ്, 1 ലെമണിൻ്റെ പകുതി ജ്യൂസ് എന്നിവ ചേർത്ത് നമുക്കിത് നന്നായൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാനിത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി എടുത്തു വെച്ച മീനിലേക്ക് ഇത് തേച്ച് പിടിപ്പിക്കാം. നന്നായി എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കണം. ഇപ്പം ഞാനിത് നന്നായി മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മീൻ പൊള്ളിക്കാൻ വേണ്ട മസാല തയ്യാറാക്കാം. ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ സവാള, കുറച്ച് ചെറിയുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് വഴറ്റിയെടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ചെറിയ തക്കാളി, കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക് കീറിയത് എന്നിവ ചേർത്ത് നമുക്കിത് നന്നായി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് വേവിക്കാം. നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂണോളം മുളക് പൊടി, 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ പൊള്ളിക്കാനുള്ള മസാല റെഡിയായി. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായി ഫ്രൈ ചെയ്തൊന്നും എടുക്കണ്ട. അത്യാവശ്യം ഫ്രൈ ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊക്കെ ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിലാണ് ഇത് ചെയ്യേണ്ടത്. ഇപ്പം നമ്മുടെ മീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ ഒരു വാഴയില നന്നായി വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ഫ്രൈ ചെയ്ത മീൻ വെച്ച് കൊടുക്കാം. ഈ മീനിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മൾ തയ്യാറാക്കി വെച്ച മസാല ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായി ഒന്ന് മടക്കിയെടുക്കാം. ഇപ്പം ഞാൻ ഈ വാഴയില മീൻ വെച്ചിട്ട് നന്നായി മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊള്ളിച്ചെടുക്കാം. ഇവിടെ ഞാൻ ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മീൻ പൊള്ളിക്കാൻ വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റോളം നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് പൊള്ളിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ കരിമീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.